PWD മിനിസ്റ്റർ PK ബഷീർ കൊതുകിനെ കുറിച്ചൊരു വല്ലാത്ത കണ്ടെത്തൽ നടത്തിയിട്ടുണ്ട്. യജ്ജാതി ഗവേഷണം. അതായത് കേരളത്തിലെ കൊതുകുകൾക്ക് മൈലേജ് ഇല്ലാത്തൊരവസ്ഥയുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം കേട്ടപ്പോൾ തോന്നുകയാണ്. ആരോഗ്യ വിദഗ്ധനാണ്, പണ്ഡിതൻ. കേട്ടെ. അതൊക്കെ സുഖമാണ്. ഒന്നാമെന്താ വെച്ചാൽ വെള്ളം കെട്ടിക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ, പിന്നെ സാധനങ്ങൾ, ഈ പുതിയ ഇത് ആരോഗ്യവകുപ്പ് പറയുന്നത് എന്താ വെച്ചാൽ മഴക്കാലം വരുമ്പോൾ കൊതു കെട്ടി കിടന്നിട്ട് 300 മുതൽ 600 700 മീറ്റർ വരെ ദൂരത്തിൽ കൊതു പറക്കും. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഉണ്ടാകുന്നത്. പക്ഷെ അവിടെ നമുക്ക് വലിയൊരു എന്തൊരു വിസ്മയമാണ് ഈ മന്ത്രിസഭ. ഓരോരുത്തരുടെ ഓരോ സ്റ്റേറ്റ്മെന്റുകൾ കേട്ടാൽ പൊന്നു തമ്പുരാനെ, പടച്ചവനെ സമ്മതിക്കണം. ദിവസവും ഓരോ കാര്യങ്ങൾ വിളിച്ച് പറയും. ഇതെങ്ങനെ കേട്ടോണ്ടിരിക്കണം എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. കണ്ടില്ലേ, കൊതുക് എത്ര മീറ്റർ പൊങ്ങി പറക്കും എന്നുള്ള കാര്യത്തെയാണ്. കാര്യം ഇപ്പോഴത്തെ ഡീസൽ വില വർധനവ് അല്ലെങ്കിൽ ഗ്യാസിലൊക്കെ അതിന്റെ വില വർധനവ് കിട്ടാനില്ലാത്തത് കൊണ്ടായിരിക്കും കൊതുക് ഇങ്ങനെ 1 കിലോമീറ്റർ ഹൈറ്റിലൊക്കെ പറക്കാനുള്ള ശേഷി കൊതുകിനില്ല. UDF വന്നതിന്റെ മാറ്റമായിട്ടാണ് കൊതുകെല്ലാം ഇപ്പം കൂടുതൽ ദൂരം പറക്കാൻ പറ്റാത്ത അവസ്ഥയെന്നൊക്കെ പറയുന്നു. മന്ത്രിമാരൊക്കെ എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരല്ല, ഡോക്ടർ ആകേണ്ടവരാണ്. എല്ലാവർക്കും ഡോക്ടർ കൊടുത്ത് ഓരോ കുറിപ്പടിയായിട്ട് ആശുപത്രിയിൽ ഇരുത്തേണ്ട ടീംസാണ്. കേട്ടില്ലേ? അതൊക്കെ സുഖമാണ്. ഒന്നാമെന്താ വെച്ചാൽ വെള്ളം കെട്ടിക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ, പിന്നെ സാധനങ്ങൾ, ഈ പുതിയ ഇത് ആരോഗ്യവകുപ്പ് പറയുന്നത് എന്താ വെച്ചാൽ മഴക്കാലം വരുമ്പോൾ കൊതു കെട്ടി കിടന്നിട്ട് 300 മുതൽ 600 700 മീറ്റർ വരെ ദൂരത്തിൽ കൊതു പറക്കും. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഉണ്ടാകുന്നത്. പക്ഷെ അവിടെ നമുക്ക് വലിയൊരു കേരളത്തിന്റെ ഒരു ഭാഗ്യേ നമ്മൾ പൊളിക്കും. 5 വർഷം ബെസ്റ്റ് ടീംസാണ്. എരണം കെട്ടവനും 9010 ഇഞ്ചിയും എല്ലാം കൂടി തീ പാറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് ഏകദേശം ഉറപ്പാവുകയാണ്. അതൊക്കെ സുഖമാണ്. ഒന്നാമെന്താ വെച്ചാൽ വെള്ളം കെട്ടിക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ, പിന്നെ സാധനങ്ങൾ, ഈ പുതിയ ഇത് ആരോഗ്യവകുപ്പ് പറയുന്നത് എന്താ വെച്ചാൽ മഴക്കാലം വരുമ്പോൾ കൊതു കെട്ടി കിടന്നിട്ട് 300 മുതൽ 600 700 മീറ്റർ വരെ ദൂരത്തിൽ കൊതു പറക്കും. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഉണ്ടാകുന്നത്. പക്ഷെ അവിടെ നമുക്ക് വലിയ